ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പം കഴിഞ്ഞ നമ്മുടെ ക്ലീനിങ് വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നാളായില്ലേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് മറന്നു കാണും എല്ലാവരും, കുഴപ്പമില്ല, നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് ക്ലീനിങ് റൊട്ടീൻ കണ്ടാലോ. മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും നമ്മുടെ പുതിയ വീട്ടിലെത്തിയിട്ട് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമല്ലോ. മിക്ക ആൾക്കാരും ഇതൊക്കെ ചെയ്യുന്നതായിരിക്കുന്നേ, എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു മോട്ടിവേഷൻ ആയിക്കോളുമല്ലോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്ന എനിക്കൊന്നും ഒരു മോട്ടിവേഷനാണ്. അതുകൊണ്ട് മോട്ടിവേഷൻ ആണെങ്കിലും വേണേൽ ഇച്ചിരി എടുത്തോ. അപ്പോൾ നമ്മുടെ ഈവനിങ് റൊട്ടീനിലെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു 4 മണിക്ക് തുടങ്ങും കേട്ടോ. വൈകുന്നേരം 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികൾ വരും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ലഞ്ച് ബോക്സൊക്കെ അവരെ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിക്കാറുണ്ട്. കിച്ചണിൽ എത്തിക്കണമെന്ന് നിർബന്ധമായിട്ട് പറയാറുണ്ട്. പക്ഷേ ഇന്നെന്തോന്നറിയില്ല, കൊണ്ടുവച്ചില്ല. അവൾ കൊണ്ടുവച്ചു, അവനാണ് കേട്ടോ കൊണ്ടുവെക്കാത്തത്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ലിവിങ് ഏരിയയിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും. പിന്നെ അവർ ഓൺ ചെയ്ത് സ്വിച്ചുകളൊക്കെ ഓഫ് ചെയ്യും. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എന്തെങ്കിലും തുണികളൊക്കെ അവരവിടെ എവിടെയൊക്കെ അഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലോണ്ടറി ബാസ്ക്കറ്റിലോട്ട് ഇടും. പിന്നെ നമ്മൾ റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. റൂമിലൊക്കെ അതുവരെ വലിയ കുഴപ്പമുണ്ടായാലും അവർ വന്നു കഴിഞ്ഞാൽ എന്തായാലും മെസ്സി ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ കർട്ടൻസൊക്കെ ഒന്ന് വലിച്ചിടും കേട്ടോ. നമ്മൾ രാവിലെ എല്ലാം ഒന്ന് തുറന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടത് വൈകുന്നേരം 4 മണിക്ക് കഴിയുമ്പോൾ തന്നെ എല്ലാം അടച്ചിടും. അല്ലെങ്കിൽ ഭയങ്കര കൊതുകായിരിക്കും, പക്ഷെ ആ വൈകുന്നേരം സമയത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ കുഴപ്പമില്ല, രാത്രി ഒന്നും കൊതുകില്ല. അപ്പോൾ പിന്നെ പുറത്തിറങ്ങിയ പാടെ ആദ്യത്തെ പരിപാടി പിങ്കി മോൾ ഇറക്കി വിടുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് കുറച്ച് ഗാർഡനിങ് പരിപാടികളും ക്ലീനിങ് പരിപാടികളൊക്കെ ആയിട്ട് നടക്കുക. അപ്പം ഇവിടെ വന്നേരം ഇതേ വാട്ടർ സിസ്റ്റം ഇച്ചിരി കൂടിയിട്ടുണ്ട്. ഇവിടെയുള്ള ചെടികളൊക്കെ അയൽപക്കത്ത് കൊടുക്കലും അവിടെ നിന്ന് എൻ്റെ കയ്യിലില്ലാത്തതൊക്കെ തിരിച്ച് വാങ്ങിക്കലും. പിങ്കേ, ആരാ അവിടെ മണ്ണ് മാന്തിയത്? എടി, ആരാ മണ്ണ് മാന്തിയേക്കുന്നത്? ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. ഡി പിങ്കി, ആരാ മണ്ണ് മാന്തിയേക്കുന്നത്? കൈ കാണിച്ചേ, നിൻ്റെ കൈ കാണിച്ചേ, നിൻ്റെ കൈ കാണിച്ച്, കൈ കാണിച്ച്. ഇത് ആരാ മണ്ണ് മാന്തിയേക്കുന്നത്? ഈ മൂക്കിലൊക്കെ എന്നെ കാണുന്നത്? ഇത് എന്നെ ഈ മൂക്കിലൊക്കെ മുഖത്തൊക്കെ? കൈ കാണിച്ചേ, കൈ കാണിച്ചേ. ദേ കള്ളത്തിനെ പിടിച്ച്, കള്ളത്തിനെ പിടിച്ച്, കള്ളത്തിനെ പിടിച്ച്. നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ കള്ളത്തിനെ പിടിച്ച്. ദേ കയ്യിൽ കണ്ട, പിങ്കിൻ്റെ കയ്യിൽ, കയ്യിൽ ഫുട് പ്രിൻ്റ് ഉണ്ട്. ഫുട് പ്രിൻ്റ് മൂക്കിലും കണ്ണിലും ഒക്കെ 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 ആൻ്റെ മീത്. അവൾ മണ്ണ് മാന്തി മണ്ണ് മാന്തിയിട്ടാണ് അവിടെ അത്രയും കുഴിയായേക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാനും അവൾ മാന്തിയതിനെ ബാക്കി മാന്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 5-6 ചെറിയ ചെട്ടികൾ നിറച്ചു കിട്ടോ. എന്തായാലും എനിക്ക് ഉപകാരമായിരുന്നു അവിടെ നിന്ന് മണ്ണ് മാന്തി തന്നത്. അപ്പോൾ അതൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ. ഇച്ചിരി സമയം അവരോട് കളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു സന്തോഷവും നമുക്കൊരു സന്തോഷവും. പിന്നെ പാവയ്ക്കൊക്കെ വലിയ തുടങ്ങാനായിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിട്ടോ, പാവയ്ക്കൊക്കെ സെറ്റായി കിടപ്പുണ്ട്. അപ്പോൾ അതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു. പിന്നെ മുറ്റടിക്കാനുണ്ട്. വൈകുന്നേരത്തെ മെയിൻ പരിപാടിയാണ് മുറ്റടിക്കൽ. രാവിലെ അടിക്കാറില്ല, രാവിലെ അതിനുള്ളൊരു നേരം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതേ നമ്മൾ മുറ്റടിക്കാൻ ഇറക്കിഞ്ഞ നല്ല കാറ്റാണ് വൈകുന്നേരം. അപ്പോൾ മുറ്റടിയോടും കൂടി നമ്മുടെ വൈകുന്നേരത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇപ്പം പിന്നെ ചെടികളൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ചെടികളൊക്കെ നനക്കുക കൂടെ ചെയ്യും. പിന്നെ അതിനുശേഷം ഒന്ന് വിളക്കല്ല വെച്ച് പ്രാർത്ഥനയൊക്കെ ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പം വൈകുന്നേരത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ചായ ഒടിക്കലാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ചായ ഒടിക്കൽ ഈ ഒരു സമയത്താണ്. കാരണം മക്കൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും, അവൾ ചോറാണുണ്ടോ മോള്, മോനാണെങ്കിലും എന്തെങ്കിലും സ്നാക്സ് വൈകുന്നേരം സ്കൂളും വിട്ട് വന്നു കഴിഞ്ഞാൽ കഴിക്കും. പിന്നെയുള്ള അവരുടെ കഴിപ്പ് എന്ന് പറഞ്ഞാൽ വയറ് നിറച്ചും കഴിക്കുന്ന സമയം ഒരു സമയമാണ്. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് ഒരു 6:30, 7 മണി ആ ഒരു സമയത്താണ് ചിച്ചിട്ടമ്മയും ടി വിയൊക്കെ കണ്ട് കഴിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, അത് കൊടുത്ത്. പിന്നെ ഇതേ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിക്ക് തന്നതാണ് കേട്ടോ. അവരെ നാട്ടിലില്ല, അവരെ നാട്ടിൽ പോയിരുന്നു തിരുവനന്തപുരത്താണ്. അപ്പം ബോളി അവിടുത്തെ ഫേമസ് ആണല്ലോ. അപ്പോൾ എനിക്ക് ഈ യെല്ലോ അല്ല, എനിക്ക് ഈ ഒരു ഫില്ല് ചെയ്ത സാധനമാണ് കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ മീനും കൊണ്ട് വന്നേക്കുവാണ്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞതായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള പരിപാടികൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ പെൻഡിങ് ആവും അല്ലേ. അപ്പോൾ ഇനിയും മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കറിയൊക്കെ വെക്കണം. പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ റൊട്ടീനിൽ വരുന്ന ഒരു കാര്യമാണ് മോനെ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവനെ പഠിപ്പിക്കണം, അവൾ പഠിച്ചോളും, അവൾ ട്യൂഷനും പോകുന്നുണ്ട്, അതുകൊണ്ട് അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പം അടുത്ത പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞാലാണ് അവർക്ക് ലഞ്ച് ടൈം ആവുക. അപ്പോൾ ലഞ്ച് ടൈമിന് മുന്നേ എന്തെങ്കിലും കറികളൊക്കെ ചൂടാക്കാനുണ്ടെങ്കിൽ അത് ചൂടാക്കും. പിന്നെ ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതുണ്ടാക്കും.
പിന്നെ നമ്മൾ കിച്ചൺ ക്ലീനിങ്. ഞാൻ ഈ ഒരു കിച്ചൺ യൂസ് ചെയ്യാറില്ല കേട്ടോ. നമുക്ക് വർക്ക് ഏറി ഉണ്ട്, വർക്ക് ഏറിയാണ് യൂസ് ചെയ്യാറ്. പക്ഷേ നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിലും ഈ ഒരു കിണ്ട് കണ്ണുടൊപ്പ് വൈറ്റ് ആയതുകൊണ്ട് നല്ലതുപോലെ പൊടിയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ടും ഇത് ഡെയിലി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഞാൻ ഉപയോഗിച്ചില്ലെങ്കിലും ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് നീറ്റാക്കി ഇടും. ശരിക്കും പറഞ്ഞാൽ രാവിലെയും ചെയ്യാറുണ്ട്, വൈകിട്ടും ചെയ്യാറുണ്ട്. നമ്മളെ പുതിയ കിച്ചണാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു നീറ്റ്നെസ് വേണം. പിന്നെ ഓപ്പൺ കിച്ചണാണ്, അപ്പോൾ വൈകുന്നേരത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ, ചാളക്കറിയും അതുപോലെ റാഗി ദോശയുമാണ്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ രാത്രി തന്നെ കഴുകി വെക്കും കേട്ടോ. നമ്മുടെ ഈവനിങ് റൊട്ടീനിലെ അടുത്തൊരു കാര്യമാണ്, വൈകുന്നേരം കഴിച്ച, അതായത് രാത്രി കഴിച്ച പാത്രങ്ങളൊക്കെ അതൊക്കെ കഴുകി വൃത്തിയാക്കി ഇതേ ആ ഒരു തട്ടിലാണ് ഞാൻ വെക്കാറ്. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഏറെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ സ്ലാബിൻ്റെ പുറത്ത് എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു തട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലാകുമ്പോൾ വെള്ളം താഴത്തോട്ട് വീണോളും, അങ്ങനെ ചെയ്യും. പിന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു സ്പഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ പാത്രം കഴുകുന്ന, അതൊന്ന് ചൂടുവെള്ളത്തിലായിട്ട് ഇട്ട് വെക്കും കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുക. പിന്നെ നമ്മുടെ വേസ്റ്റ് കറക്റ്റായിട്ട് കൊണ്ടുപോയി കളയും. രാത്രി തന്നെ വേസ്റ്റ് ഒന്നും പെൻഡിങ് വെക്കില്ല. പിന്നെ ഇത് നമ്മുടെ പുതിയ റൈസ് കുക്കർ ഉദ്ഘാടനമാണ്, അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ജാക്സൻ്റെ റൈസ് കുക്കറാണ് കേട്ടോ, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. നമ്മുടെ സ്റ്റീലിൻ്റെ റൈസ് കുക്കർ, എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്ന വേറെ റൈസ് കുക്കറാണ്. അപ്പോൾ ഇത് നല്ല റൈസ് കുക്കർ കേട്ടോ. അപ്പം ഇത് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അൺബോക്സിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഞാനൊന്ന് അൺബോക്സിംഗ് ചെയ്ത് എന്നാലും നിങ്ങളുടെ മുന്നിൽ വെച്ച് ഒന്നുകൂടി അൺബോക്സിംഗ് ചെയ്യാൻ വിചാരിച്ചു. അപ്പം നമ്മുടെ റൈസ് കുക്കറാണിത്. അപ്പോൾ ഇത് നമ്മുടെ പഴയ റൈസ് കുക്കർ കാണിച്ചതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പുതിയ റൈസ് കുക്കർ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, പക്ഷേ ഭയങ്കര ഉപകാരമുള്ള സാധനമാണ് കേട്ടോ. ഇത് കണ്ടുപിടിച്ച ആൾക്കാരെ നമിക്കണം, നമുക്ക് അത്ര ഉപകാരമുള്ള ഒരു സാധനമാണ്. ഇന്ന് നമ്മുടെ വിറകടുപ്പിലൊന്നും പാചകം ചെയ്യൽ വളരെ കുറവാണല്ലോ, അപ്പോൾ എന്തായാലും കണ്ടുപിടിച്ചതിന് വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ റൈസ് കുക്കർ കേട്ടോ. ഇതിൻ്റെ ഇത് ഈ ഒരു റിങ്ങ് എന്നോട് അടുപ്പേൽ വെച്ച് കത്തിച്ച് കളഞ്ഞ്, അതായത് നമ്മൾ ഗ്യാസിൻ്റെ അടിയിൽ ചോറ് രണ്ടാമത് തിളപ്പിക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ ഇതിൻ്റെ അടിയിൽ തന്നെ പറ്റി കിടക്കുമായിരുന്നു, അതായത് നമ്മുടെ ആ ഒരു കലത്തിൻ്റെ അടിയിൽ പറ്റി കിടക്കുമായിരുന്നു. അത് ഞാനെടുത്ത് അടുപ്പേൽ വെച്ച് അങ്ങനെ ഒരുങ്ങിപ്പോയി. അതിനുശേഷം ഒരു വാട്ടർ ബോട്ടിലിൻ്റെ മൂടിയാണ് എനിക്കൊരു 5-8 വർഷമായിട്ട് ഈ ഒരു റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ ഞാൻ വെക്കണ ഒരു സാധനം. അപ്പോൾ ഇതേ പുതിയ റൈസ് കുക്കർ കിട്ടിയപ്പോൾ ഹാപ്പിയായി. ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ച സാധനമായിരുന്നു, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ റൈസ് കുക്കറിൽ നമ്മൾ ചോറിറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാത്രി ഇറക്കി വെക്കും കേട്ടോ. ഇതൊരു റൊട്ടീൻ്റെ ഭാഗം തന്നെയാണ്, രാത്രി കറക്റ്റായിട്ട് ചോറിറക്കി വെക്കണം, എന്നാലേ മക്കൾക്ക് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ അവരുടെ വാട്ടർ ബോട്ടിലുകൾ, ലഞ്ച്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു കിച്ചണിലെടുത്ത് കൊണ്ടുപോയി വെക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കാസറോളില്ലേ, ആ ഫുഡിൻ്റെ കാസറോള്, അതൊക്കെ ഒന്ന് കഴുകി വെള്ളം വാരാനായിട്ട് വെക്കും. പിന്നെ കറക്റ്റായിട്ടൊരു ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ വാഷ് ബേസിൻ കഴുകൽ. വാഷ് ബേസിൻ എന്തായാലും രാത്രി ഞാൻ എല്ലാ ദിവസവും തന്നെ കഴുകും. അത് നമുക്ക് രാവിലെ ആകുമ്പോൾ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു മണം ഉണ്ടാവുമല്ലോ. നമ്മളിത് കഴുകിയില്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ഒന്നാമത് നമ്മളെല്ലാം ഓപ്പണായി കിടക്കുന്ന സ്ഥലമാണല്ലോ, അപ്പം നമ്മൾ റൂം തുറന്ന് വരുമ്പം തന്നെ വാഷ് ബേസിൻ്റെ അടുത്ത് നിന്ന് ഒരു ബാഡ് സ്മെല്ല് വരും. അതുകൊണ്ട് തന്നെ രാത്രി ഞാൻ എപ്പോഴും കഴുകാറുണ്ട്. പിന്നെ ഇതുപോലെ മിററൊക്കെ ഒന്ന് തുടക്കും. പിന്നെ നമ്മൾ ആ കൈ തുടക്കുന്ന ആ ഒരു ഇതില്ലേ ടവൽ, ആ ടവൽ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ ഫുള്ളായിട്ട് എല്ലാ സൈഡും ഒന്ന് തുടച്ചിടും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ആ ടവൽ മാറ്റുകയും ചെയ്യും കേട്ടോ. ഡെയിലി നമ്മളിത് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ടവൽ വെച്ചിട്ട് തന്നെ അവിടെയൊക്കെ തുടക്കും. കൂടെ തന്നെ ആ ടവൽ മാറ്റുകയും ചെയ്യും, കഴുകാനിടും, എന്നിട്ട് പുതിയ ടവൽ വെക്കും. അപ്പം ഇതും ഇപ്പം ഡെയിലി ലൈഫിനൊരു ഭാഗമായിട്ട് മാറ്റിയേക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ടേബിൾ ടോപ്പ് ആയതുകൊണ്ട് തന്നെ മക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തായാലും വെള്ളം ചാടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മുഴുവനായിട്ട് തുടച്ചെടുത്തിട്ട് ആ ടവലും മാറ്റിയതിന് ശേഷമാണ് ഒന്ന് ഫ്രഷ് ആവാനായിട്ട് പോവുക. നമ്മൾ രാവിലെ കുളിക്കുമെങ്കിലും ഇത്രയും ജോലികളൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ എന്തായാലും രാത്രി കിടക്കുന്നതിന് മുമ്പേ ഒരു കുളി കൂടിയുണ്ട്. അപ്പം ഇതൊക്കെയാണ് രാത്രിയത്തെ ക്ലീനിങ് റൂട്ടീൻ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഡൈനിങ് ടേബിള് ക്ലീൻ ചെയ്യലും, പിന്നെ ആവശ്യമാണെങ്കിൽ നമ്മൾ കിച്ചൺ ഒന്ന് തുടച്ചിടും. എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒന്നും ചെയ്യില്ല. അപ്പോൾ അതൊക്കെയാണ് വൈകുന്നേരത്തെ ക്ലീനിങ് റൂട്ടീൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണേൽ നിങ്ങളുടെ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.